Assalamu alaikum wa rahmatullahi wa barakatuh. Muhibbingala ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ ഒരു ബാധ്യതയാണ് തഖ്വയോടുകൂടെ ജീവിക്കുക എന്നുള്ളത്. എന്താണ് ഈ തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ഹറാമിയത്തിനെ തൊട്ടക്കയും എല്ലാവിധത്തിലും സൂക്ഷിച്ച് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനിന്റെ ബാധ്യതയാണ്. അല്ലാതെ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സൂക്ഷിച്ച് സ്വന്തത്തെ താല്പര്യപ്പെടുമ്പോൾ ശരീര താല്പര്യപ്പെടുമ്പോൾ ഹറാമിയത്തിലേക്ക് കടക്കുകയും ഇങ്ങനെയൊരു ജീവിതം ഒരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. അതൊരിക്കലും തഖ്വയുള്ള ജീവിതം ആവുകയില്ല. തഖ്വ എന്ന് വളരെ അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിക്കുന്ന, അള്ളാഹുവിൻ്റെ സ്നേഹം ആഗ്രഹിക്കുന്ന ഏതൊരു മുഅ്മിനിക്ക് ആദ്യമായി വേണ്ട ഒരു വിഷയമാണ് തഖ്വ. തഖ്വയോടുകൂടി ജീവിക്കുക. വേറെ ഒരു വിഷയം, ഒരാളെ ഒരു വേറെ ഒരു കാര്യത്തിലും ചിന്തിക്കാതെ അള്ളാഹുവിനെ മുന്നേ വേണ്ടി എല്ലാ കാര്യം ചെയ്യുക, അള്ളാഹുവിനെ പേടിക്കുക, അള്ളാഹുവിൻ്റെ നരകം പേടിക്കുക, അള്ളാഹുവിൻ്റെ ശിക്ഷയെ പേടിക്കുക എന്നുള്ളൊരു ചിന്തയാണ്. തഖ്വയെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഖ്വയെക്കുറിച്ച് നമ്മളോട് പഠിപ്പിച്ചത് അത് തന്നെയാണ്. അത്തഖ്വ ഹാവുന എന്ന് അവിടുത്തെ ഹൃദയത്തിലേക്ക് കൽബിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുത്തുനബി നമ്മളോട് പറഞ്ഞാണ് തഖ്വ എന്നുള്ളത് ഹൃദയത്തിലാണ്. അല്ലാതെ നമ്മുടെ കാട്ടുകൂട്ടൽ അല്ലെങ്കിൽ നമ്മുടെ വസ്ത്രങ്ങളിൽ അതൊന്നുമല്ല തഖ്വ. നമ്മുടെ ആ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അള്ളാഹുവിന് വേണ്ടി ആവുക എന്നുള്ളത് അതാണ് തഖ്വ. ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ഒരു തഖ്വാനെ കുറിച്ച് പറയുന്നത് ഒരു നല്ലൊരു ഉപദേശം കാണാം. ബഹുമാനപ്പെട്ടവർ പറയാണ് തമാമു തഖ്വ, തഖ്വയിൽ വെച്ച് ഏറ്റവും പൂർത്തിയായത്, തഖ്വയിൽ വെച്ച് ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ളത് ഒരാളുടെ തഖ്വ പൂർണ്ണം എന്ന് പറഞ്ഞാൽ അത് കേവലം ഹറാമിനിൽ നിന്ന് ഒഴിവാവുക എന്ന് മാത്രമല്ല, പിന്നെന്താണ് ഹലാലായ കാര്യങ്ങൾ തന്നെ ഞാൻ ഹറാമിയത്തിലേക്ക് പെട്ടുപോകുമോ എന്ന് പേടിച്ചുകൊണ്ട് അള്ളാഹു അനുവദിച്ച കാര്യങ്ങൾ പോലും അവൻ വൈമാറുക, അതിന്ന് വിട്ടുനിൽക്കുക, ഇങ്ങനെയുള്ളൊരു സ്വഭാവം ആർക്കാണോ ഉള്ളത് അവനാണ് ഏറ്റവും വലിയ തഖ്വയിൽ പൂർണ്ണത കൈവരിച്ചവൻ അവനാണെന്നു ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. എന്താ ഈ ഉപദേശത്തിൽ നമ്മെ പഠിപ്പിച്ചത്? ഒരു പൂർണ്ണമായ തഖ്വ എന്നുള്ളത് അത് കേവലം ഹറാമിത്തൊട്ട് മാത്രം കാത്തു സൂക്ഷിക്കൽ മാത്രമല്ല, എല്ലാ സമയത്ത് നനോ എല്ലാ ഹലാലായ കാര്യങ്ങൾ, അള്ളാഹു അനുവദിച്ച കാര്യങ്ങൾ, ജായിസായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അള്ളാഹുവിനെ പേടിയുണ്ടാവുക. ഇത് ചെയ്ത് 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 ഞാൻ ഹറാമിത്തിലേക്ക് പൊട്ടുപോകുമോ, അല്ലെങ്കിൽ ചില കാര്യങ്ങളുടെ വിധി അറിയാത്തതിൻ്റെ പേരിൽ ഇത് ഹറാമാണോ ഹലാലാണോ എന്നറിയില്ല, പക്ഷേ ഞാൻ ഇത് ചെയ്തു പോയാൽ ഹറാമായാലോ എന്ന് പേടിച്ചുകൊണ്ട് അതിന് തൊട്ട് വിട്ടു നിൽക്കുക. അങ്ങനെ പല ഹലാലിനെ തൊട്ട് പല അനുവദനീയമായ കാര്യത്തിന് തൊട്ട് ആ വിട്ടു നിൽക്കാനുള്ളൊരു മനസ്സ്, വിട്ടു നിൽക്കാനുള്ള മനസ്സ് കൽബിലേക്കുള്ള അങ്ങനെയുള്ള ഒരു ഭയം കൽബിലേക്കുണ്ടാവുക എന്നുള്ളത് അതാണ് ഏറ്റവും തമാമു തഖ്വ, തഖ്വയുടെ പൂർത്തീകരണമാണെന്ന് ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിച്ചതാണ്. വളരെ ഗൗരവത്തോടുകൂടെ ഈ കാര്യം നാം സൂക്ഷിക്കേണ്ടതാണ്, നാം കൈവരിക്കേണ്ടതാണ്, നാം ഇത്തരത്തിലുള്ള സ്ഥാനം നാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതാണ്, ഇത്തരത്തിലൊരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതാണ്. അപ്പോഴേ അള്ളാഹുവിൻ്റെ ആ പൂർണ്ണമായ പൊരുത്തം, അള്ളാഹുവിൻ്റെ ആ നല്ല അനുഗ്രഹം നമ്മുടെ ഭാഗത്തിലേക്ക് ഉണ്ടാവുകയുള്ളൂ. ഇത്രമാത്രം അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിച്ച റബ്ബിനിക്ക് ആ തഖ്വയോടുകൂടെ, ആ പൂർണ്ണമായ തഖ്വയോടുകൂടെ എല്ലാ ഹറാമിയത്തിൽ നിന്ന് വിട്ടുനിന്ന് പിന്നെ ഹലാലായ കാര്യങ്ങൾ പോലും വിട്ടു നിൽക്കാനുള്ള മനസ്സിൽ, അത്തരത്തുള്ള ഒരു നല്ലൊരു സ്ഥാനത്തിലേക്ക്, അത്തരത്തുള്ള നല്ലൊരു ദർജത്തിലേക്ക് നാം എത്തിപ്പെടും, അങ്ങനെ ഒരാളായിത്തീരണം. അതാണ് യഥാർത്ഥത്തിൽ ഒരു പൂർണ്ണമായ ഒരു മുഅ്മിൻ. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹു ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന അവൻ്റെ ഔലിയാക്കന്മാരുടെ സ്വഭാവം അത് നമ്മളും ഉണ്ടാക്കിയെടുക്കണം, നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരണം, നമ്മുടെ ശരീരം ആ രീതിയിൽ നാം പാകപ്പെടുത്തിയെടുക്കണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.